Hi friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്പോട്ട് ഓൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ എസ്പെഷ്യലി നമ്മുടെ ഡോഗ്സിൽ ഉണ്ടാകുന്ന ഈ ടിക്സ് ആൻഡ് ഫ്ലീക്കെതിരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് സ്പോട്ട് ഓൺ. അത് സാധാരണ ഭൂരിപക്ഷം വരുന്ന വെറ്റിനറിയൻസും സജസ്റ്റ് ചെയ്യുന്നതാണ്. അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് എങ്ങനെ നമുക്ക് ഈ സ്പോട്ട് ഓൺ നമ്മുടെ ഡോഗ്സിൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം, അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ കാര്യം. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാവരും നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ ബട്ടൺ നന്നായിട്ടൊന്ന് അമർത്തുക. ഫുൾ ഓപ്ഷനിൽ ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ മുഴുവനായിട്ടും കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ളൊരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. ഇതാണ് സ്പോട്ട് ഓൺ. ഓക്കെ, അപ്പോൾ സ്പോട്ട് ഓണിനെ കുറിച്ച്, അതായത് ഫിപ്രോണിലാണ് ഇതിലെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. ഫിപ്രോണിലാണ് ഇതിലത്തെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്പോട്ട് ഓൺ നമ്മൾക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇൻസെക്ടിസൈഡാണ്. അതായത് ഒരു കീടനാശിനിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കീടങ്ങളാണ് ഫ്ലീസും ടിക്സും. അവയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എക്സ്റ്റേണലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻസെക്ടിസൈഡാണ്, അതായത് കീടനാശിനിയാണ് ഈ സ്പോട്ട് ഓൺ എന്ന് പറയുന്നത്. സ്പോട്ട് ഓൺ ഒരുപാട് കമ്പനികൾ ഒരുപാട് പ്രോഡക്ട്സ് ഇറക്കുന്നുണ്ട്. അത് നിങ്ങളുടെ പ്രിയപ്പെട്ട വെറ്റിനറിയനുമായിട്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. ആ സജഷൻ അനുസരിച്ചിട്ട് മാത്രമേ സ്പോട്ട് ഓൺ യൂസ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കണ്ടൻസ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് തന്നെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് ഡെൽറ്റാമെത്രിൻ, ഡിനോട്ടിഫോറിൻ, ഫിപ്രോണിൽ, ഇമിഡാക്ലോപ്രൈഡ്, ഇൻഡോക്സാകാർബ്, പെർമെത്രിൻ, പൈറിപ്രോക്സിൻ ആൻഡ് സെലാമെക്റ്റിൻ. അന്യമുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇൻഗ്രീഡിയൻറ്റ്, അതായത് പെർമെത്രിൻ എന്ന് പറയുന്ന ഈ ഇൻഗ്രീഡിയൻ്റ് ഉള്ളത് ഒരു കാരണവശാലും കാറ്റിന് യൂസ് ചെയ്യാൻ പാടില്ല. ഈ പെർമെത്രിൻ എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻറ്റ് കാറ്റ്സിന് യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വമേധയാ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെയുള്ള സംഗതികൾ വാങ്ങിച്ച് ഉപയോഗിക്കരുത്. അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ട് വേണം, അതായത് ഡോക്ടറിനോട് നമ്മുടെ കാറ്റ്സിനെ കുറിച്ചോ ഡോഗ്സിനെ കുറിച്ചോ മെൻഷൻ ചെയ്തിട്ട് വേണം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് ഡോഗ്സിനെ കുറിച്ചാണ്. അപ്പോൾ ഡോഗ്സ് കാറ്റ്സിനേക്കാളും വലിയ മൃഗമാണ്. അപ്പോൾ അവരുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ്, അതായത് കാറ്റ്സിൻ്റെ ആണെങ്കിലും ഡോഗ്സിൻ്റെ ആണെങ്കിലും വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ സ്പോട്ട് ഓൺ യൂസ് ചെയ്യേണ്ടത്. ഓരോ പ്രൊഡക്റ്റിൻ്റെ മേലിലും എഴുതിയിട്ടുണ്ടാവും ഇത്ര വെയിറ്റ് മുതൽ ഇത്ര വെയിറ്റ് വരെയുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ എഴുതിയിരിക്കുന്നത് എന്താണ്, ഇത് ഫോർ 40 to 60 kg എക്സ്ട്രാ ലാർജ് ഡോഗ്സ് എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതായത് 40 മുതൽ 60 കിലോ ഉള്ള ഡോഗ്സ്. അതേപോലെ 30 മുതൽ 40 വരെയുള്ള ഡോഗ്സിന് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ 10 കിലോ അപ് ടു 10 കിലോ വരെയുള്ളതിന് യൂസ് ചെയ്യുന്നുണ്ട്. 10 മുതൽ 20 വരെയുണ്ട്. അങ്ങനെ ഓരോ കാറ്റഗറൈസ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് നമുക്ക് ലഭ്യമാണ്. പല കമ്പനികൾ ഇത് ഇറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് മേടിച്ചാൽ അത് മേടിക്കുന്നത് only through the prescription ആയിരിക്കണം. അതിൽ മാറ്റം വരരുത്. അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് നമ്മളിന്ന് മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് സാധാരണ ഡോഗ്സിൻ്റെ ദേഹത്ത് നമ്മൾ കാണാറുണ്ട് ടിക്സ്, ഫ്ലീസും ഒക്കെ ധാരാളമായിട്ട് മിക്കവാറും. അതായത് നമ്മൾ ശരിയായ രീതിയിൽ റെഗുലർ കോമ്പിങ് കൃത്യമായിട്ട് കോമ്പ് ചെയ്യാതിരുന്നാൽ ഫ്ലീസിന് നമുക്ക് സ്ഥിരമായിട്ട് അവിടെ താമസിക്കാനുള്ള ഒരു ആവാസ കേന്ദ്രമായിട്ട് അനുവദിക്കുന്നത് പോലെയാണ്. അപ്പോൾ റെഗുലർ കോമ്പിംഗ് എന്ന് പറയുമ്പോൾ അവരെ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അതുപോലെ പീരിയോഡിക് ആയിട്ടുള്ള ബാത്തിങ്, കൃത്യമായിട്ട് കുളിപ്പിക്കുക, ശുചിത്വം നിലനിർത്തുക, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഫ്ലിക്സ് ആൻഡ് ടീസിനെ നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടി പറ്റും. അപ്പോൾ എന്നിട്ടും ഫ്ലിക്സ് ആൻഡ് ടിക്സ്, അതായത് ഈ ടിക്സും ഫ്ലിക്സും ഒക്കെ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും, അതായത് പല ഈ കെന്നൽസിലൊക്കെ ഇപ്പം സാധാരണ എന്ന് പറഞ്ഞാൽ ഇപ്പം ക്രോസ് ചെയ്യുക മെയ്റ്റിങ്ങിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ചിലപ്പം ഹൈജീനിക് ആകണം എന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ചിലപ്പോൾ ഫ്ലീസോ ടിക്സോ ഒക്കെ വരാം. അങ്ങനെ ഒരാൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യും. പിന്നെ പെട്ടെന്ന് സ്പ്രെഡാകുന്നത് മാത്രമല്ല ഈ മറ്റ് കുഞ്ഞുങ്ങളിലേക്കും ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ എൻവയോൺമെൻറ്റിൽ സ്പ്രെഡാകും എന്നതിനേക്കാളും മറ്റുള്ള നമ്മുടെ ഡോഗ്സിലേക്കും കാറ്റ്സിലേക്കും ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ പുറത്ത് കെന്നൽസിലോ മറ്റ് കാറ്റഗറീസിലോ ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഈ പറയുന്ന കോവിഡ് പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് നമ്മുടെ കൈകാലുകളൊക്കെ അണുനാശനം ചെയ്യുക, ഡ്രസ്സൊക്കെ മാറ്റിയിടുക, അതേ ഡ്രസ്സ് വന്ന ഉടനെ നമ്മുടെ പെറ്റ്സിൻ്റെ അടുത്ത് പോകാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ടിക്സ് ആൻഡ് ഫ്ലീസിനെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ പറയുന്ന സ്പോട്ട് ഓൺ
നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ടിക്സ് ആൻഡ് ഫ്ലീസിനെ ഇവാക്യുവേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാമോ എന്ന് വെച്ചാൽ എപ്പോഴൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അത് എപ്പോഴൊക്കെ ഉപയോഗിക്കുന്ന മാസത്തിൽ ഒരിക്കൽ, വൺസ് ഇൻ എവരി മന്താണ് ഇവർ പറയുന്നത് തന്നെ. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നെ ഒരു സെക്കൻഡായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ ഒരു മാസത്തേക്കാണ് ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഉപയോഗിക്കുന്നതിനുള്ള എന്തൊക്കെയാണ് അതിൻ്റെ സംഗതികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പും ഉപയോഗിച്ചതിന് ശേഷവും കുളിപ്പിക്കാൻ വേണ്ടി പാടില്ല കുഞ്ഞുങ്ങളെ. അപ്പോൾ ഉപയോഗിക്കുമ്പം ഇന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് സ്പോട്ട് ഓൺ യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം ഉപയോഗിച്ച് നനഞ്ഞിരിക്കുന്ന ദേഹത്ത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് എഫക്റ്റീവ് ആകണമെന്നില്ല. അപ്പോൾ ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഡോഗ്സിൻ്റെ ഒക്കെ ബാക്ക് സൈഡിലുള്ള ബ്ലേഡ്, നമ്മളെ ഈ ഷോൾഡർ ബ്ലേഡിൻ്റെ ഇടയിലായിട്ടുള്ള സ്ഥലത്താണ് ഇത് യൂസ് ചെയ്യുക. അപ്പോൾ വലിയ ഡോഗ്സ് ഒക്കെ ആണെങ്കിൽ അത് 2-3 സ്ഥലം ബ്ലേഡിൽ യൂസ് ചെയ്യുക. അവസാനം വാലിൻ്റെ മേൾഭാഗത്തായിട്ട്, മീൻസ് വാലിൻ്റെ ജോയിൻറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് അവരുടെ ശരീരത്തിൽ വാലും ശരീരവും തമ്മിൽ ജോയിൻ ചെയ്യുന്നതിൻ്റെ ആ സ്പോട്ടിലും യൂസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ കൃത്യമായ സ്പോട്ടുകളിൽ ഭംഗിയായിട്ട് ഉപയോഗിക്കണം. ഇത് സാധാരണ ഈ ഒരു ലിക്വിഡ് എന്ന് പറയുന്നത് സാധാരണ ഇത് ഏതാണ്ട് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതൊരു ചെറിയ ഇതിലുള്ള ഒരു ലിക്വിഡാണ്, ഒരു ഓയിലി രൂപത്തിലുള്ളതാണ്. ഇത് കൃത്യമായിട്ട് ശ്രദ്ധയോടെ ഒഴിച്ച് കൊടുക്കണം. കാരണം അത് നമ്മൾ ഗ്ലൗസൊക്കെ യൂസ് ചെയ്തിട്ട് വേണം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഗ്ലൗസൊക്കെ ഉപയോഗിച്ച് നമ്മുടെ കൈകളിലൊന്നും ആകാതെ മറ്റ് പെറ്റ്സിൻ്റെ ദേഹത്തൊന്നും ആകാതെ ശ്രദ്ധിക്കണം. കാരണം ഇത് പെട്ടെന്ന് ഇവാപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം ഇത് പൂർണ്ണമായിട്ട് ശരീരത്തിൽ ഇവാപ്പറേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മറ്റുള്ള പെറ്റ്സിൻ്റെ കൂടെ കളിക്കാനോ അല്ലെങ്കിൽ ഇളക്കാനോ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിനുള്ള കോംപ്ലിക്കേഷൻസ് ആയിട്ടൊന്നും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇത് പ്രധാനമായിട്ടും ഈ അഡൾട്ടായിട്ടുള്ള ജീവികളെയാണ്, അതായത് ഈ ഫ്ലീസ് ആയാലും ടിക്സ് ആയാലും അത് അതിൻ്റെ അഡൾട്ട്സിനെയാണ് ഇത് നശിപ്പിക്കുന്നത്, ലാർവകളെ നശിപ്പിക്കുന്നത്. ചില പ്രത്യേകതരം സെലാമറ്റിൻ പോലുള്ള സംഗതികളാണ് കൂടുതൽ ലാർവകളെ നശിപ്പിക്കുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻറ്റ് വൈസ് വെച്ച്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഡോക്ടറിനോട് കൺസൾട്ട് ചെയ്തിട്ട്, ഇപ്പോൾ ഒരു ടിക്കിനെ കണ്ടു കഴിഞ്ഞാൽ ഒരെണ്ണമേ ഉള്ളൂ, പെട്ടെന്നാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് ഇതിനെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ഈ ടിക്സ് ആയാലും ഈ വേംസിൻ്റെ മുട്ടകളായാലും ഒക്കെ കളയാൻ വേണ്ടിയിട്ട് ഈ സ്പോട്ട് ഓൺ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ സ്പോട്ട് ഓൺ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് ഡെയിലി സ്പോട്ട് ഓൺ ചെയ്യാനൊന്നും പാടില്ല, മാസത്തിലൊരിക്കൽ. സ്പോട്ട് ഓൺ നിങ്ങൾ ചെയ്യുന്ന ഒരു കോഴ്സ് തന്നെ ഒരു 3 times ഒക്കെ ചെയ്യണം എന്നൊക്കെയാണ് സാധാരണ ഡോക്ടേഴ്സ് പറയാറ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ബുക്കിനകത്ത്, ഞാൻ പറഞ്ഞു ഓരോ പെറ്റ്സിനും നിങ്ങളുടെ അടുത്ത് ഒരു ഹെൽത്ത് കാർഡ്, ഒരു ബുക്ക് ഉണ്ടായിരിക്കണം. ആ ബുക്കിനകത്ത് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യണത് ഇന്ന് സ്പോട്ട് ഓൺ ചെയ്തിരിക്കുന്നു, ഡേറ്റ് എഴുതുക, പിന്നെ അടുത്ത മാസം അതേ ഡേറ്റിന് ചെയ്യുക. അങ്ങനെ ഒരു മാസം കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ഒരു ഡോസ് കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ ഒരു മാസമെങ്കിലും ചെറിയ ഇടവേള വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്പോട്ട് ഓൺ ചെയ്യുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കൾ ആയിരിക്കണം നിങ്ങൾ. ഓക്കെ, പിന്നെ സ്പോട്ട് ഓൺ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു നിങ്ങൾ. അതായത് വെയിറ്റിനനുസരിച്ചിട്ട്, അതായത് കുഞ്ഞുങ്ങളെ കൃത്യമായിട്ട് വെയിറ്റിനനുസരിച്ച് മാത്രമേ സ്പോട്ട് ഓൺ കൊടുക്കാൻ പാടുള്ളൂ. ഒരു മാനസ കണക്കനുസരിച്ചിട്ട് എന്നാൽ ഇത്ര ആയിക്കോട്ടെ, മെഡിക്കൽ ഷോപ്പിൽ പോയപ്പോൾ അത് എത്രയാണ് നിങ്ങളുടെ വെയിറ്റ്, കുഞ്ഞുങ്ങളുടെ വെയിറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു 30 കിലോ എന്ന് പറയരുത്. കൃത്യമായിട്ടുള്ള വെയിറ്റിനനുസരിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഫലപ്രദമാകുകയും ചെയ്യില്ല, അപകടകരമാകുകയും ചെയ്യും. അതുകൊണ്ട് വെയിറ്റിനനുസരിച്ച് തന്നെ ഇത് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്പോട്ട് ഓണിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സ്പോട്ട് ഓൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് ടിക്സ് ആൻഡ് ഫ്ലീസ് കൊണ്ട് അസ്വസ്ഥരാണ് നിങ്ങളുടെ ഡോഗ്സ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വെറ്റിനറിയൻസിനെ കാണുക. സ്പോട്ട് ഓണിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അത് ഉപയോഗിക്കേണ്ട രീതിയാണ് ഇന്നിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധയോടുകൂടെ ഉപയോഗിക്കണം. കൃത്യമായ ആ സ്പോട്ടിൽ തന്നെ അത് യൂസ് ചെയ്യണം. ഇത് കഴിഞ്ഞ ഉടനെ കുട്ടികളെ ഫ്രീ ആയിട്ട് മറ്റുള്ള പെറ്റ്സിൻ്റെ കൂടെ വിടാതിരിക്കുക. അപ്പോൾ ഏകദേശം ഒരു 10 to 12 hours കൊണ്ട് നന്നായിട്ട് പൂർണ്ണമായിട്ടും അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകും. പിന്നെ ഒരു 24 hours കഴിഞ്ഞെങ്കിൽ മാത്രമേ, അതായത് മിനിമം ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് വേണം കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനും ഒക്കെ. അത് പൂർണ്ണമായിട്ട് ഡ്രൈ ആയെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ കുളിപ്പിക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് കഴിഞ്ഞ ഉടനെ കുളിപ്പിക്കാൻ വേണ്ടി പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു ടിക്സ് ഫ്രീ പെറ്റ് പാരന്റിങ് ആശംസിക്കുന്നു. താങ്ക് യു വെരി മച്ച്. താങ്ക് യു ഫോർ വാച്ചിങ്. Happiness always. Nanda's Pets and us. Bye.